വെൽക്കം ടു കെ ഫോർ കിസാൻ. നമ്മുടെ ഫാമിൽ കോഴി ഇറങ്ങിയിട്ട് മൂന്നാം ദിവസമാണ്. അപ്പോൾ മൂന്നാം ദിവസത്തെ പണി എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബ്രൂഡിങ് നമുക്ക് വലുതായി കൊടുക്കണം. അപ്പോൾ ബ്രൂഡിങ് എങ്ങനെ വലുതാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 4 ബ്രൂഡിങ് ആണ് ഇതിലുള്ളത്. ഈ 4 ബ്രൂഡിങ് എന്നുള്ളത് നമ്മൾ സ്പേസ് കൂട്ടിയിട്ട് 2 ബ്രൂഡിങ് ആക്കും. ഈ ജോയിൻറ്റ് മാറ്റിയിട്ട് ഈ 2 ബ്രൂഡിങ്ങും ഒന്നാക്കും. അതേമാതിരി തന്നെ ആ ബ്രൂഡിങ്ങും അതേമാതിരി ചെയ്യും. അങ്ങനെ നമ്മൾ എല്ലാ ഫാമിലും ബ്രൂഡിങ്ങുകളൊക്കെ ഓരോന്നുള്ളത് നമ്മൾ 2 ആക്കിയിട്ട് കൊടുക്കും. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ കോഴി പിടിച്ചു പോണവരേക്കും നമ്മൾ മെയിൻ കാര്യങ്ങൾ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യും. അതുമാതിരി തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഷോർട്സ് ആയിട്ടും ചെയ്യും. അപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് രൂപത്തിൽ അറിയിക്കണം. എന്നാലേ എനിക്ക് വീഡിയോയിൽ എന്തെങ്കിലും ചേഞ്ചും കാര്യങ്ങളും വരുത്താനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്കിനി ഈ ബ്രൂഡിങ് എങ്ങനെയാണ് വലുതാക്കുന്നത് നോക്കാം. ഇതാണ് ഈ ബ്രൂഡിങ്ങിൻ്റെ ജോയിൻറ്റ്. നമ്മൾ ബ്രൂഡിങ് വെക്കുമ്പോൾ എപ്പോഴും എന്ത് ശ്രദ്ധിക്കണം, ഈ ബ്രൂഡിങ്ങിൻ്റെ ജോയിൻറ്റ് രണ്ടും ഇങ്ങനെ വരണം. അല്ല നമ്മൾ അവിടെ എവിടെ മാറി കഴിഞ്ഞാൽ പിന്നെ അത് വലിച്ചുകൊണ്ടുള്ള റിസ്ക്കാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കോഴിയുടെ കാല് ഇടപെടും. അങ്ങനെ അത് വീക്സ് ആവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ ജോയിൻറ്റുകൾ തമ്മിൽ ഇങ്ങനെ ഒരേ മാരിക്കാണ്. ഒരേ മാരിക്കായി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അത് മടൽ വെച്ചിട്ടാണ് മടൽ വെച്ചിട്ടാണ് നമ്മൾ ജോയിൻറ്റ് കൊടുത്തിരുന്നത്. അപ്പോൾ ഈ ജോയിൻറ്റ് നമ്മളെടുത്തു, ഇത് നമ്മൾ ഇങ്ങോട്ട് വെച്ചു. അതുപോലെ തന്നെ ഇത് ഇങ്ങോട്ടും വെച്ചു. ഈ സൈഡ് നമ്മൾ ഇങ്ങോട്ട് വെച്ച് കൊടുക്കണം. നമുക്ക് ആവശ്യാനുസരണം ഒന്ന് കുറച്ചും കൂടി ഒന്ന് വലുതായി കൊടുക്കുക. നമ്മൾ മടൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ ഒന്ന് ബാക്കോട്ടാക്കിയിട്ട് മടൽ കുത്തി കൊടുത്തു. ഇനി നമ്മളൊന്ന് റെഡിയായി കൊടുക്കുകയാണ്. ഇനി നമ്മൾ തകിട് മറിഞ്ഞു പോയിരിക്കാൻ വേണ്ടിയിട്ട് ക്യാൻ വെച്ച് കൊടുക്കുകയാണ്. ക്യാനിൽ നമ്മൾ വെള്ളം നിറച്ച് വെക്കുകയാണ്. ഇത് നമ്മൾ കോഴിക്ക് മെഡിസിൻ വരുന്ന ക്യാനാണ്. അപ്പോൾ ഇത് കുറേ ബാച്ചിൻ്റെയാണ്. അപ്പോൾ ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ട് അതിൽ വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ തകിട് മറിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഉള്ളിലേക്ക് മറിഞ്ഞു കഴിഞ്ഞാൽ കോഴിയുടെ പുറത്താവും, അങ്ങനെ കോഴി ചാവും. അപ്പോൾ നമ്മളിങ്ങനെ ക്യാനും അതേമാതിരി തന്നെ നമ്മൾ ഓളോ ബ്രിക്സ് ഉണ്ട്, അത് വെച്ചിട്ട് നമ്മൾ സെറ്റായി കൊടുക്കും. ഇത് മൊത്തത്തിൽ നമ്മളിപ്പോൾ വലുതായി കഴിഞ്ഞിട്ടുണ്ട്. 4 ബ്രൂഡിങ്ങിന് വലുതാക്കാണ്ട് നമ്മൾ ഈ തീറ്റ ഒന്ന് ബാക്കോട്ട് വലിച്ചിട്ട് നമുക്കിനി വലിയ തീറ്റപാത്രം കൊണ്ട് വെച്ച് കൊടുക്കാനുണ്ട്. പിന്നെ നമുക്കിനി അതും കൂടി ഒന്ന് വലുതാക്കാം. അപ്പോൾ നമ്മൾ ഈ ബ്രൂഡിങ് നമ്മൾ വലുതാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വലിയ തീറ്റപാത്രം വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ തീറ്റപാത്രത്തിൽ തീറ്റയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ കൊണ്ടുപോയി വെക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു റൗണ്ടിൽ നമ്മൾ 8 തീറ്റപാത്രം എന്ന കണക്കിലാണ് ഇപ്പോൾ വെക്കുന്നത്. കാരണം ഇത് വലിയ പാത്രത്തിൽ നിന്നും കൂടി കോഴി തിന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ തന്നെ നമ്മൾ വെക്കുന്നത്. അപ്പോൾ നമ്മൾ ബ്രൂഡിങ്ങിൻ്റെ അവിടുന്ന് ചെറിയ പാത്രം എടുത്ത് ഒന്ന് ഇങ്ങോട്ട് വെക്കുകയാണ്. ഇതാകുമ്പോൾ ഇതിൽ അധികം കോഴികൾക്ക് തിന്നാം. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാത്തിലും വെച്ച് കൊടുക്കുക. ഈ ബ്രൂഡിങ്ങിൽ മൊത്തം നമ്മൾ 8 എണ്ണം വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് കൂട് വലുതാക്കുന്നതിനനുസരിച്ച് നമ്മൾ വലിയ തീറ്റപാത്രം എണ്ണം കൂട്ടി കൊടുക്കും. അതുപോലെ തന്നെ നമ്മൾ ഓട്ടോമാറ്റിക് വെള്ളം ഇറക്കി കൊടുക്കും. അതൊക്കെ ഞാൻ വരും വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇനി ഈ ബ്രൂഡിങ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ബ്രൂഡിങ് സെറ്റ് ചെയ്യാൻ പോവാണ് തീറ്റപാത്രം.
അപ്പോൾ നമ്മൾ ഈ ഷെഡിൽ നമ്മൾ തീറ്റപാത്രങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി 2 ഷെഡിൽ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഷെഡ്. ഇതിൽ നമുക്ക് 6 ബ്രൂഡിംഗ് ആയിരുന്നു. അപ്പോൾ അത് നമ്മൾ വലുതാക്കിയിട്ട് 3 ബ്രൂഡിംഗ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ തീറ്റപാത്രവും കാര്യങ്ങളും നമ്മൾ ഇതിലും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ മൂന്നാമത്തെ ഷെഡാണ്. അപ്പോൾ മൂന്നാമത്തെ ഷെഡ് നമ്മൾ വലുതാക്കി നമ്മൾ തീറ്റപാത്രവും കാര്യങ്ങളും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ദിവസത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളിനി കോഴി പിടിച്ചു പോണവരേക്കും ഓരോ കാര്യങ്ങൾ നമ്മൾ ഷോർട്സ് ആയിട്ടും വീഡിയോ ആയിട്ടും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ കാണാൻ താല്പര്യമുള്ള ആൾക്കാർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂടെ കൂടുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എനിക്ക് ആവശ്യമാണ്. അപ്പോൾ അത് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. എന്നാലും നമുക്ക് വീഡിയോയിൽ എന്തെങ്കിലും ചേഞ്ചും കാര്യങ്ങളൊക്കെ വരുത്താനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.